പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. ശങ്കരൻ ചോദിച്ചു ശങ്കരി ദേവിയോടായി ലോകത്തിൽ വലുതായ സങ്കടമേതെന്ന്. ശങ്കരൻ ചോദിച്ചു ശങ്കരി ദേവിയോടായി ലോകത്തിൽ വലുതായ സങ്കടമേതെന്ന്. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. സന്താനമില്ലാത്ത സന്താപ ദുഃഖമാണ് ലോകത്തിൽ വലുതെന്ന് ചൊന്നല്ലോ ദേവിയപ്പോൾ. ദാരിദ്ര്യ ദുഃഖമാണ് ലോകത്തിൽ വലുതെന്ന് ഗൗരീശനുര ചെയ്തു കഥമായി രണ്ടുപേരും. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. കാലം കടന്നു പോയി ദേവിക്കു മക്കളുണ്ടായി. പലതേഴുപേരായി പാർവതി ദേവിക്കെന്ന് സന്താനമില്ലാത്ത സന്താപമറ്റതിനും സന്യാസിയായി ദേവൻ സഞ്ചാരിയായി ഇറങ്ങി. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. അന്നമില്ലാതലഞ്ഞതെന്നൊരു ദിവസത്തിൽ മക്കളേഴുപേരും ഒന്നാകെ അന്തരിച്ചു. മക്കൾ കഞ്ചടത്തിന്മേൽ ദുഃഖത്തിൽ പേടിരിക്കെ പൊക്കത്തിൽ കണ്ടുവല്ലോ നല്ലൊരു പഴക്കുല. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. ആർത്തിയോടെഴുന്നേറ്റു ദേവി തൻ കരം നീട്ടി. എത്തുമില്ല കൈകൾ മാസം മറ്റൊന്നുമില്ല. മക്കൾ തൻ ജഡങ്ങളെ മേൽക്കൂമേൽ കയറ്റി വെച്ച് മുഖത്തിലേറി ദേവി പ്രത്യക്ഷനായി ദേവൻ. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. പെട്ടെന്നിറങ്ങി ദേവി ദേവന്റെ കാക്കൽ വീണു. ഇപ്പോൾ ഞാൻ തോറ്റു ദേവ ജീവന്റെ പ്രാണനാഥ. ദാരിദ്ര്യ ദുഃഖമാണ് ലോകത്തിൽ വലുതെന്ന് ഞാനിപ്പോൾ അറിയുന്നു. മാപ്പനിക്കേതു ദേവ. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ. പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാം കിളിപ്പെണ്ണേ.
തർക്കമൊന്ന് ചൊല്ലിടാൻ വിളിച്ചെന്നെ പണ്ടു ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന് ചൊല്ലിടാൻ വിളിച്ചെന്നെ പണ്ട് ശ്രീ പാർവതിയും കൈലാസനാഥനുമായി ഉണ്ടായ തർക്കമൊന്ന്